ഹലോ, ഹെൽപ്മിലോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബെൻസി. കഴിഞ്ഞ വ്ളോഗിൽ പലരും പറഞ്ഞിരുന്നു സൗണ്ട് കുറവാണെന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ സൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് പറയണേ. അപ്പോൾ രാവിലെ തന്നെ പറമ്പിലോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ അതാ നമ്മുടെ റെഡ് ലേഡിയിൽ ഒരു പപ്പായ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നു. ഇപ്പോൾ കുറേ പറിച്ചു കേട്ടോ. റെഡ് ലേഡി ഒരിക്കലും ഞാൻ തോരനോ കറികൾക്കോ എടുക്കാറില്ല, ഇതുപോലെ പഴുക്കുമ്പോൾ പറിച്ചെടുക്കത്തേ ഉള്ളൂ. ഇതാദ്യമായി പേരയിൽ നിന്ന് കിട്ടിയ ഒരു പേരക്കയാണ്, കുഞ്ഞു പേരയാണ് കേട്ടോ. അപ്പോൾ എൻ്റെയൊക്കെ കൊച്ചിലെ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ടായിരുന്നു. ചുമന്ന പേര, വെള്ളപ്പേര, പല ടൈപ്പിലുള്ളത്, ഉണ്ടപ്പേര, അതുപോലെ നീളൻ പേര. ഇപ്പോൾ ഒന്ന് ഒറ്റ ഒരു മൂട് പേരേ ഉള്ളൂ വീട്ടിലും. അന്നൊക്കെ കൊച്ചിലെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഈ ചൂട് സമയത്തൊക്കെ പേര ഇങ്ങനെ പന്തലിച്ച് കിടക്കുമല്ലേ, പേരയുടെ മൂട്ടി പായിട്ടായിരുന്നു കിടക്കുന്നത്, അവിടെ ഇരുന്നായിരുന്നു പഠിക്കുന്നത്. അപ്പോൾ എപ്പോഴൊക്കെ വിശക്കുന്നോ അങ്ങോട്ട് പോവുക, പേരയ്ക്ക പറിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇനിയിപ്പോൾ ആ കാലമൊക്കെ വെറും ഓർമ്മയിൽ മാത്രമായി. പിന്നെ ഈ രാവിലെ തന്നെ, ഇത് എൻ്റെ സ്വന്തം കറിവേപ്പില, കറിവേപ്പിലയാണ് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് വിടും. അതുപോലെ തന്നെ ബീഫ് കഴുകുന്ന വെള്ളം നമ്മുടെ കറിവേപ്പിന് നല്ല ഒരു വളമാണ്. പെട്ടെന്ന് പൊട്ടിക്കിളിക്കാനും നന്നായിട്ട് പിടിക്കാനും നല്ലതാണ് ബീഫ് കഴുകുന്ന വെള്ളം. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കൂടുതൽ ആവുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇന്ന് എനിക്ക് മീനച്ചാർ ഇടണം, അത് ഈ കറിവേപ്പിലയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ പുട്ടാണ്, പുട്ടും പപ്പടവും. എപ്പോഴും പറയുന്നതാണ് പുട്ടിനും പപ്പടവും, അല്ലെങ്കിൽ പല പല കറികൾ ഉപയോഗിക്കുന്നവരുണ്ട്, പുട്ട് മാത്രമായിട്ട് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടും പപ്പടവും ആക്കാമെന്ന് വെച്ചു. അപ്പോൾ പഴയ കാലമൊക്കെ ഓർക്കുമ്പോഴേ എനിക്ക് അതൊക്കെ പലർക്കും ഈ വീഡിയോ കാണുന്ന, എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോ കാണുന്ന പലരും യൂത്ത്സിനേക്കാൾ കൂടുതലും പ്രായമുള്ള വീട്ടമ്മമാരാണ്. അപ്പോൾ അവർക്കൊക്കെ അറിയായിരിക്കും നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ പറമ്പിലൊക്കെ എന്തൊക്കെ കിട്ടുമായിരുന്നു എന്നും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കപ്പ പുഴുങ്ങിയതോ ചേന ചേമ്പ് കാച്ചിൽ ഇതെല്ലാം കൂടെ ഇട്ടുള്ള പുഴുക്കോ ചക്ക വേവിച്ചതും കഞ്ഞിയും, അല്ലെങ്കിൽ കപ്പ വേവിച്ചതോ അല്ലെങ്കിൽ പഴങ്കഞ്ഞി, ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ബാക്കി പുട്ടിന് നനച്ചത് ബാക്കി പൊടി ഇങ്ങനെ ഈ പാത്രമൊക്കെ, ഈ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു ഈ പാത്രം ഞാൻ പുതിയതായിട്ട് മേടിച്ചത്. ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മേളിൽ തന്നെ ഇതുപോലെ തന്നെ രണ്ട് പാത്രം കൂടി വെക്കാം എൻ്റെ ഫ്രിഡ്ജിൽ. അപ്പോൾ സ്ഥലവും സേവ് ചെയ്യാൻ പറ്റും, അതൊരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ. അപ്പോൾ ചൂട് പുട്ടും പപ്പടവുമാണ് രാവിലത്തേക്ക്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കുന്നതാണ് ഇഷ്ടം, അതൊരു ഇച്ചിച്ചിയായിട്ടോ നാണംകേടായിട്ടോ തോന്നിയിട്ടില്ല. എന്നാൽ നല്ല പ്ലേറ്റുകൾ, ബ്രാൻഡഡ് പ്ലേറ്റുകൾ ഇല്ല എന്നല്ല, ഇത് നമുക്ക് പുറത്തുനിന്ന് ആളുകൾ വരുമ്പോൾ അതെടുക്കാറുണ്ട്, അന്നേരം അതിനകത്ത് ഞങ്ങളും കഴിക്കാറുണ്ട്. അല്ലാതെ ഡെയിലി യൂസിന് വേണ്ടി അങ്ങനെ, അതിനേക്കാളും ഇഷ്ടം ഇതിൽ കഴിക്കുന്നതാണ്. ഈവൻ വീട്ടിൽ വേറെ ആളുകൾ വന്നാൽ പോലും ഞാൻ ഈ സ്റ്റീൽ പ്ലേറ്റ് ആയിരിക്കും, ജോസാനും ചിലപ്പോൾ സ്റ്റീൽ പ്ലേറ്റ് തന്നെ ആയിരിക്കും കഴിക്കുന്നത്. ഇത് ഞാൻ നമ്മുടെ റോഡിൻ, നമ്മുടെ മതിലിൻ്റെ പുറത്ത് ഒരു പപ്പായ മരം കാണിച്ചില്ലായിരുന്നു. അപ്പോൾ അത് കവറിട്ട് നിർത്തിയിരുന്നത്, ഒരെണ്ണം നല്ല മഞ്ഞ കളർ വെച്ചു, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിയിരുന്നത്. പക്ഷേ ജോസാൻ അതിന് മുമ്പേ അത് പറിച്ചെടുത്തു. 1 കിലോ 300 ഗ്രാം ഉണ്ട് കേട്ടോ. നല്ല മാംസമുള്ള, നല്ല മധുരമുള്ള പപ്പായയാണ്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അതും ഇതുപോലെ കളർ വെക്കാൻ നിർത്തിയേക്കും. കുറേ മാസങ്ങൾ എടുത്തു കേട്ടോ ഇത്രയൊന്ന് കളർ വെക്കാനായിട്ട്. പെട്ടെന്ന് പഴുക്കത്തില്ല, അണ്ട പുറവിൽ ഒരു നീല കവറിട്ട് നിർത്തിയിരിക്കുന്നില്ലേ, അത് അടുത്ത പപ്പായ ഇങ്ങനെ നിർത്തിയേക്കുവാണ്. എനിക്കൊന്ന് സാധാരണ പപ്പായയെക്കാളും കൂടുതൽ സമയം എടുക്കുന്നുണ്ട് ഇത് പഴുക്കാനായിട്ട്. അതിന് മരത്തിൽ തന്നെ നിർത്തിയത് കൊണ്ടാണെന്ന് അറിയത്തില്ല. പക്ഷെ എനിക്ക് കറക്റ്റ് ഇതിൻ്റെ വിളവും മനസ്സിലാവുന്നില്ല. കാരണം തോരനും കറികളും ഒക്കെ വെക്കാനായിട്ട് എത്രയും വലുത് പറിച്ചിട്ടും അത് അരി വെറും പൊട്ടരിയ, പിഞ്ചരിയ, വിളഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എത്രയും വിളഞ്ഞെന്നും മനസ്സിലാവാത്തതുകൊണ്ട് അങ്ങനെ തന്നെ നിർത്തിയിരുന്നതാണ്. ചെറുതായിട്ട് കളറ് മാറ്റം വന്നപ്പോൾ പറിച്ചെടുത്തതേ ഉള്ളൂ. മറ്റേത് ഇതുവരെ ഒരിച്ചിരി പോലും കളർ വെച്ചിട്ടില്ല. അപ്പോൾ ജോസൻ രാവിലെ ഇവിടെ പണിയാണ്. ഇന്ന് പല പണികളുണ്ട്. മീൻ എടുക്കാൻ പോകണം. മീൻ അച്ചാർ തീരാറാവുന്നതിൻ്റെ 2-3 ദിവസം മുമ്പേ ഇതുപോലെ അവിടെ വിളിച്ച് പറയും നല്ല മീൻ വരുവാണെങ്കിൽ അറിയിക്കണേന്ന്. അപ്പോൾ ഇന്നലെ വൈകിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, മീൻ വന്ന് തുടങ്ങി. നാളെ കാണും, അങ്ങനെ ഇന്ന് മീൻ എടുക്കാൻ പോകണം. രാവിലെ തന്നെ അരി ഇതുപോലെ തിളപ്പിച്ചിട്ടിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗ്യാസിൽ ഞാൻ അരി തിളയ്ക്കുമ്പോൾ ഓഫ് ചെയ്തിടും, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കും, അങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് കുറച്ച് പയറ്, നമ്മുടെ പച്ചപ്പയറുണ്ടല്ലോ, അത് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അത് ഈ അരിയുന്ന സമയത്താണ് പാട്ടുകൾ കേൾക്കുകയോ പ്രസംഗങ്ങൾ കേൾക്കുകയോ ഇതൊക്കെ കേട്ടിട്ടാണ് ഈ അരിയുന്ന ചെയ്യുന്നത്. അപ്പോൾ തോരന് അരിഞ്ഞതിനകത്ത് തന്നെ മസാല എല്ലാം കൂടി ഇട്ട് ഇളക്കി കുറച്ച് നേരം വെച്ചിരുന്നു. തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, സവോള, കുറച്ച് വെളുത്തുള്ളി, ജീരകം ഇടുന്നവരുണ്ട്, ഇടാത്തവരുണ്ട്, അതൊക്കെ നമ്മുടെ ഇഷ്ടം.
ഉപ്പ് ഇതെല്ലാം കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറേ നേരം വെച്ചിരുന്നു. അതിനുശേഷം എണ്ണയൊഴിച്ചു, കടുകൊട്ടിച്ചു, ഇളക്കി വെച്ചിരിക്കുന്ന പയർ അങ്ങോട്ടേക്ക് ഇട്ടിട്ട് തട്ടിപ്പൊത്തി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ തോരൻ എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം തോരൻ പരിപാടി വളരെ എളുപ്പമാണ്. എനിക്ക് തോരൻ വെക്കാനായിട്ട് എന്താണ് പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്ത് കിട്ടിയാലും അതുകൊണ്ടൊക്കെ ഞാൻ തോരൻ ഉണ്ടാക്കും. തോരൻ സ്പെഷ്യലിസ്റ്റ് എന്ന് നേരത്തെ ആരൊക്കെയോ കമൻ്റ് ഇടാറുണ്ടായിരുന്നു. അത് ശരിയാണ് കേട്ടോ. എന്ത് കിട്ടിയാലും ഞാൻ അതിനെ തോരനാക്കും. പയറിന് വേവുള്ളത് കൊണ്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചില പയറുകൾക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഇതിന് ഇത്തിരി വേണമായിരുന്നു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവും അരിയുമ്പോൾ അങ്ങനെ ഒഴിച്ചതാണ്. അപ്പോൾ ഇത് ദിവസം പുറത്ത് പോയിട്ട് വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച്, കുറേ നാളായി ഫ്രൂട്ട്സ് മേടിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ബോംബെയിലായിരുന്ന സമയത്ത്, ബോംബെയിൽ കേരളത്തിന് പുറത്തുള്ളവർക്കറിയാം, അവിടെയൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഭയങ്കര വിലക്കുറവിന് നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും സീസൺ അനുസരിച്ച് കിട്ടും. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് ഡെയിലി ഏതെങ്കിലും ഫ്രൂട്ട്സ് ഒന്നോ രണ്ടോ ടൈപ്പ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ടൈപ്പ് ഇങ്ങനെ മുടങ്ങാതെ വീട്ടിൽ കാണും. പക്ഷേ നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ അങ്ങോട്ട് പറ്റാറില്ല, വില കൂടുതൽ തന്നെ കാരണം. അപ്പോൾ ഇത് കഴുകാൻ പറ്റുന്നതൊക്കെ കഴുകി ഫ്രിഡ്ജിൽ വെക്കും, അല്ലാത്തത് അല്ലാതെ തന്നെ ഫ്രിഡ്ജിൽ വെക്കും. ഡെയിലി രണ്ട് ഓറഞ്ചോ അല്ലെങ്കിൽ രണ്ട് ആപ്പിളോ ഇങ്ങനെ എടുത്ത് പുറത്ത് വെക്കും ഓരോ ദിവസത്തേക്കും ഉള്ളത്, ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കുമേ. അപ്പോൾ ഇത് ദിവസം ഇപ്പോൾ പുറത്ത് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന കറിവേപ്പിലയാണ്, നല്ല ഫ്രഷ് കറിവേപ്പില. കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ ഞാൻ എനിക്ക് അബദ്ധം പറ്റിയത് കാണിച്ചില്ലായിരുന്നോ, അത് ഡീപ് ഫ്രീസറിൽ വെച്ചിട്ടാണ് അങ്ങനെ ആയത്. ഞാൻ ഈ കറിവേപ്പില ഇങ്ങനെ കൊണ്ടുവരുന്ന നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില, ഇതുപോലെ അര കിലോ ഒരു കിലോ ഒക്കെ ആണല്ലോ മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകി ഈ തണ്ടോട് കൂടി കമ്പോട് കൂടി തന്നെ ചെറിയ ഇതാക്കി ഒടിച്ചു വെച്ചിരിക്കുക. വലിയ കമ്പായിട്ടാണ് കൊണ്ടുവരുന്നത്. അത് രണ്ട് മൂന്നൊക്കെ ആയിട്ട് ഇതുപോലെ ഞാൻ ഒടിച്ചു വെച്ചിട്ട് കഴുകി അല്പം വെള്ളമൊന്ന് തോന്ന ശേഷം, മൊത്തത്തിൽ തോരാറില്ല, തോന്ന ശേഷം നമ്മുടെ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, പാവാട കവർ എന്നൊക്കെ പറയും, അതിനകത്ത് നന്നായിട്ട് കെട്ടി വെച്ചിരിക്കും. ഒരു മാസത്തോളം ഞാൻ ആ ഫ്രഷോടെ കറിവേപ്പില യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് ഒരു കുഴപ്പമില്ലാതെ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില സമയത്ത് നമുക്ക് അബദ്ധങ്ങൾ പറ്റും, നമ്മുടെ തല പെട്ടെന്ന് വർക്ക് ചെയ്യത്തില്ല, അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ ഇത് കഴുകി ഇനി ഫ്രിഡ്ജിൽ വെക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ തോരൻ നന്നായിട്ട് ആവി വന്നു, നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. ആദ്യം കടുക് തളിച്ച് വെച്ചുകൊണ്ട് പിന്നെ ഇനിയും കടുക് തളിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചില സമയത്ത് ഞാൻ ആദ്യം എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ഇങ്ങനെ ഉപയോഗിച്ച് ലാസ്റ്റിൽ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കിയെടുക്കാറുണ്ട്. അതൊക്കെ പലരുടെയും പല രീതിയിലുള്ള ഇഷ്ടങ്ങൾ. അപ്പൊ ഈ സമയം കൊണ്ട് തോരനും റെഡിയായി. അപ്പൊ ഈ സമയം കൊണ്ട് മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി, അതൊക്കെ കുറേ സമയം എടുക്കും, അതാണ് അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാത്തത് കേട്ടോ. അപ്പൊ മീൻ കഴുകി വൃത്തിയാക്കി, മണിക്കൂറുകളാണ് ഒരു മീൻ കഴുകി വൃത്തിയാക്കൽ എന്ന് പറയുന്നത്. എന്നിട്ടത് മാരിനേ, അത് കഴിഞ്ഞിട്ട് വെള്ളം വാലാനായിട്ട് കണ്ണോപ്പയിൽ വെക്കണം. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും വെള്ളം വാലാനായിട്ട് വെക്കും. അതിനുശേഷം മസാല മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം കൂടുതൽ എടുക്കുവാണെങ്കിൽ അതിനെ ഞാൻ ഫ്രിഡ്ജിലോട്ട് പാത്രങ്ങളിലാക്കി വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വറുത്തെടുക്കും. മാരിനേറ്റ് ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും പുറത്തിരിക്കും കേട്ടോ, ചിലപ്പോൾ അതിൽ കൂടുതലും ഇരിക്കാറുണ്ട്. എന്നിട്ടാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. ഇത് ഞാൻ അടുത്ത ഓർഡർ ചെയ്ത പാത്രങ്ങളാണ് കേട്ടോ. ഞാൻ നിങ്ങൾ വിചാരിക്കും ഓ എന്നും പാത്രങ്ങൾ വെടിപ്പാന്ന്, ഇപ്പൊ കുറേ നാളായി കേട്ടോ. കാരണം പഴയ പാത്രങ്ങളാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അതൊക്കെ പന്നലായി. അതിനുശേഷം ഞാൻ ഓൺലൈൻ മേടിക്കുകയാണെങ്കിൽ ഇതുവരെ റിട്ടേൺ ചെയ്യേണ്ട അവരുടെ അനാസ്ഥ കൊണ്ട് ഒരു പ്രാവശ്യം മേടിച്ചപ്പോൾ അടപ്പൊരെണ്ണം കുറവായിരുന്നു, അങ്ങനെ റിട്ടേൺ ചെയ്തു. അല്ലാതെ പാത്രങ്ങളുടെ ക്വാളിറ്റി കുറവായിട്ട് റിട്ടേൺ ചെയ്യേണ്ട ആവശ്യം ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. കാരണം ഒരു പാത്രം മേടിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ, പാത്രം മാത്രമല്ല എന്ത് സാധനവും മേടിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ സെർച്ച് ചെയ്തു തുടങ്ങും. എന്നിട്ട് അതിൻ്റെ റേറ്റിംഗ്സ് അതുപോലെ തന്നെ റിവ്യൂ എല്ലാം വായിച്ചു നോക്കി, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം നോക്കിയിട്ട് ഞാൻ ഓർഡർ ചെയ്തുള്ളൂ. ഇത് നല്ലതാണ് കേട്ടോ, നമുക്ക് ഓവനിലും വെക്കാം, നല്ല ഉൾഭാഗവും ഉണ്ട്, അത്യാവശ്യം കറികളും തോരനും ഒക്കെ വെക്കാൻ ധാരാളം 6 എണ്ണം ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവമാണ്. നാരങ്ങ ഇല്ലായിരുന്നു, നാരങ്ങ മേടിച്ചുകൊണ്ട് വന്നു, അതിനെ ആവി കയറ്റി. നിങ്ങളുടെ ഇവിടെ നാരങ്ങയ്ക്ക് എങ്ങനെയാ വില? ഇവിടെ ഇപ്പോൾ കിലോയ്ക്ക് 140, 150 ഒക്കെ ആയി കേട്ടോ. ഭയങ്കര വില നാരങ്ങയ്ക്ക്. സാധാരണ മഴ സമയത്ത് റേറ്റ് കുറയേണ്ടതാണ്, പക്ഷേ ഇപ്പോൾ നല്ല വില കൂടി നിൽക്കുന്ന സമയമാണ് നാരങ്ങയ്ക്ക്. എങ്കിലും എനിക്ക് അച്ചാറിടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നാരങ്ങ മേടിച്ചു ആവി കയറ്റി ഒന്ന് വെച്ചിരിക്കുകയാണ്. ഇന്ന് ഇനി രാത്രി ഇരുന്ന് അത് അരിയണം. അപ്പോൾ മീൻ മേടിച്ചപ്പോൾ അതിൻ്റെ തലയും മുള്ളും ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചത് ഇന്ന് തോരനോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചമ്മന്തിയോ അങ്ങനെ കാണാൻ നിൽക്കാമെന്നാണ്. അപ്പോൾ പെട്ടെന്ന് മീൻ പീസാക്കിക്കൊണ്ടാണല്ലോ വരുന്നത്, എളുപ്പമാണല്ലോ. അതുകൊണ്ട് പിന്നെ കറിയും കൂടെ വെക്കാമെന്ന് വെച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ച ശേഷം മുളകുപൊടി, ലേശം ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തത് അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം പുളിയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കഷണങ്ങൾ പെറുക്കിയിട്ട് മീൻകറി വെക്കുമ്പോൾ ഓവറായിട്ട് വെള്ളം വേണ്ട, മീൻ്റെ വെള്ളവും ഇറങ്ങും. അപ്പോൾ എന്നിട്ട് കഷണങ്ങൾ പെറുക്കിയിട്ട് പറ്റിച്ചെടുത്ത പറ്റിക്കുക വറ്റിക്കുക എങ്ങനെ വേണേലും പറയാം, എടുത്താൽ മതി. മീൻകറി എളുപ്പമാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇന്ന് അച്ചാറിടണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇടയ്ക്ക് ഇഞ്ചി ഇച്ചിരി സമയം കിട്ടുമ്പോൾ ഇഞ്ചി ചേരേണ്ടതുണ്ട്, കറിവേപ്പില റെഡിയാക്കി വെക്കുന്നുണ്ട്, വെളുത്തുള്ളി റെഡിയാക്കി വെക്കുന്നുണ്ട്, പല കാര്യങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ വീഡിയോ എടുത്തെന്ന് ചിന്തിച്ച് എടുത്തത് കിട്ടാതിരുന്നതുകൊണ്ട്, കാരണം റെക്കോർഡിൽ ഞാൻ പ്രസ് ചെയ്യാൻ മറന്നുപോയിട്ട് അങ്ങനെ ചില ക്ലിപ്സ് എനിക്ക് നഷ്ടമായിട്ടുണ്ട്. കാരണം മീൻ വേടിച്ചോണ്ട് വന്ന് പാത്രത്തിലിടുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ ക്ലിപ്സ് ഒന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ആ ധൃതിയിൽ റെക്കോർഡ് ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ ഓൺ ചെയ്ത് വെച്ചതേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ മീൻകറി, കറിവേപ്പില, അമ്മയുടെ ഇഷ്ടം അനുസരിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ കറിവേപ്പിലയാണ് കറികൾക്കും തോരനും ഒക്കെ ഇടുന്നത്. അപ്പോൾ അതുകൂടെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണികളാണ്. ഒരു മീനച്ചാറടക്കം അല്ലെ ബീഫ് അച്ചാറടക്കം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഫുൾ ജോലിയാണ് കേട്ടോ. മീൻ വറക്കാൻ നല്ല സമയമെടുക്കും. കാരണം ഒരു 4-5 മണിക്കൂറിനിടയ്ക്ക് എനിക്ക് മീൻ വറക്കാൻ സമയമെടുക്കും. ബീഫ് പെട്ടെന്ന് വറുത്തെടുക്കാം, കാരണം അത് പകുതി മുക്കാലും വേവിച്ചിട്ടാണല്ലോ നമ്മൾ വറക്കാൻ ഇടുന്നത്. മീൻ അതുപോലല്ലല്ലോ. പക്ഷെ അതിന് സമയമുണ്ട്, കാരണം ബീഫ് നമ്മൾ കുക്കറിൽ വെച്ച് വേവിക്കുന്നു, ഇത് അല്ലാതെ തന്നെ വറക്കുന്നു. സമയം കറക്റ്റ് സെയിം ആണ്. എനിക്ക് കട്ടത്തൈര് ഞാൻ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുമ്പോൾ പലരും ചോദിക്കുന്നതാണ് എങ്ങനെയാണ് ഇങ്ങനെ കട്ടത്തൈര് എടുക്കുന്നത്. ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ 1-2 വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ അനേക വർഷം, 5-6 വർഷങ്ങൾക്ക് മുമ്പേ. അപ്പോൾ അതൊന്നും കണ്ടിട്ടില്ലാത്തവർക്ക് ഒരിക്കൽ കൂടി പറയാം, നമ്മൾ പാല് കാച്ചാനായിട്ട് വെക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത്, അതായത് ഒരു അര ഗ്ലാസ് എങ്ങാനും വെള്ളം കൂടി ചേർത്ത് വേണം പാല് കാച്ചാനായിട്ട് വെക്കാൻ. തിളച്ച് വന്ന ഉടനെ ഓഫ് ചെയ്യരുത്, ഒരു 2-3 മിനിറ്റ് കൂടി അങ്ങനെ ഇട്ടേക്കണം. പാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിക്ക് പിടിക്കും. അപ്പോൾ ആ വെള്ളം വറ്റാൻ വേണ്ടിയാണ്, പാലിനകത്തുള്ള വെള്ളം വറ്റാൻ വേണ്ടിയാണ് തിളച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് ചെറു തീയിൽ ഇങ്ങനെ ഇട്ടേക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്ത ശേഷം ചെറു ചൂടോടെ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. അതായത് നമ്മുടെ വിരല് തൊടുമ്പോൾ ഇളം ചൂടെന്ന് പറയത്തില്ലേ, ആ ചൂടോടെ. ഇത്തിരി കൂടി ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പലരുടെയും തെറ്റിദ്ധാരണയാണ് ഉറ കൂടുതൽ ഒഴിച്ചാൽ, അതായത് തൈര് കൂടുതൽ ഒഴിച്ചാൽ നമുക്ക് തൈര് നന്നായിട്ട് കിട്ടുമെന്ന്. അത് വെറുതെയാണ്. ഈ ചെറിയ സ്പൂണിന് 1 സ്പൂൺ തൈരിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ ഇത്രയത്തിന്. ഇത് 1/2 ലിറ്റർ പാലാണ് കേട്ടോ. പക്ഷേ ഞാൻ 1 സ്പൂൺ കൂടി ഇട്ടെന്നേ ഉള്ളൂ, അത് ഉള്ളത് കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ 1 സ്പൂണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചങ്ങ് അടച്ച് വെക്കുക. ഇത് ഒരു മെത്തേഡ്. ഇത് ചെയ്തിട്ടും നിങ്ങൾക്ക് തൈര് നന്നായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രം എടുത്ത ശേഷം നമ്മൾ ചായ ആറ്റത്തില്ലേ, അതുപോലെ ഒരു 4-5 പ്രാവശ്യം നന്നായിട്ട് ആറ്റിയെടുക്കുക. അതിനുശേഷം അടച്ച് വെക്കുക. നല്ല എന്താണ് യോഗർട്ട് എന്ന് പറയുമ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ കണ്ടന്റ് ഇല്ലാതല്ലേ കിട്ടുന്നത്, അതുപോലുള്ളത് നമുക്ക് കിട്ടും. എന്താണ് നല്ല അലുവ പീസ് പോലെ എന്തൊക്കെ പറയാം. ഇങ്ങനെ അടിച്ച് വെച്ചാൽ ഞാൻ പൊതുവെ ഇങ്ങനെ അങ്ങനെ ചെയ്ത് വെക്കാറില്ല, അല്ലാതെ തന്നെ നല്ല തൈര് കിട്ടാറുണ്ട്. അപ്പോൾ അതും കൊണ്ടും പറ്റാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഈസി മെത്തേഡാണ്. ഇതിൻ്റെ ഞാൻ വീഡിയോ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വിശദമായി ഇതിലൊന്നും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ വീഡിയോ കാണേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ടങ്ങ് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ രാത്രിയിൽ തന്നെ അച്ചാറും ഇട്ടു. മീനച്ചാറ് ഇട്ടങ്ങോട്ട് വാങ്ങുമ്പോൾ ഉള്ള കൺസിസ്റ്റൻസി ഇതാണ്. പക്ഷേ എൻ്റെ ഇന്ന് മീനച്ചാറ് മേടിച്ചവർക്കറിയാം, ഒട്ടുമേ ഗ്രേവി ഇല്ലാതെ നല്ല കഷ്ണങ്ങൾ മാത്രമായിട്ട് നല്ല കുഴമ്പ് പരുവത്തിലാണ് നമ്മൾ അച്ചാറ് കൊടുക്കുന്നത്. ഈ ഗ്രേവി എല്ലാം കഷ്ണത്തിൽ അങ്ങ് പിടിക്കും. രാവിലെ നോക്കുമ്പോഴത്തേക്ക് ഒട്ടും ഗ്രേവി കാണത്തില്ല, നല്ല കഷ്ണങ്ങൾ മാത്രമാണ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന അച്ചാറെന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത അച്ചാറാണ് കേട്ടോ. അതിനുശേഷം രാത്രിയിൽ നാരങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചു. ഒരു ദിവസം മുഴുവൻ നാരങ്ങ ഇങ്ങനെ ഉപ്പിട്ട് വെച്ച ശേഷമാണ് നാരങ്ങ ഇതുപോലെ അച്ചാറിടുന്നത്. വെള്ളനാരങ്ങ ഭയങ്കര ഡിമാൻഡുള്ള ഒരു സംഭവമാണ്. 1 കഷ്ണം നാരങ്ങ എടുക്കുമ്പോൾ അതിനകത്ത് ഒരു 4-5 അല്ലി വെളുത്തുള്ളി എങ്കിലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. വെളുത്തുള്ളി കൂടുതൽ ഇട്ടുകൊണ്ടുള്ള വെള്ളനാരങ്ങ അച്ചാറാണ്. കാന്താരി കിട്ടുവാണെങ്കിൽ ചില സമയത്ത് കാന്താരി യൂസ് ചെയ്യാറുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ പച്ചമുളകാണ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എന്തുണ്ടെങ്കിലും കമൻ്റ് ഇടാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി വരാം. ടിൽ ദെൻ ബൈ. ഗോഡ് ബ്ലെസ് യു.